ഇക്കിൾ ഡയഫ്രം പേശികൾക്ക് പെട്ടെന്നുണ്ടാകുന്ന സങ്കോചമാണ് ഇക്കിൾ എന്ന് പറയപ്പെടുന്നത്. ഇക്കിളിൻ്റെ കാരണങ്ങൾ പലതാണ്. വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഇക്കിളുണ്ടാക്കും. സമ്മർദ്ദം, ആവേശം, താപനിലയിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ ഇവയും ഇക്കിളുണ്ടാക്കാം. ഇക്കിളിന് ചെറിയ പ്രതിവിധികളുണ്ട്. ശ്വാസം കൂടുതലായി ഉള്ളിലേക്കെടുത്ത് സാവധാനത്തിൽ പുറത്തുവിടുക. വെള്ളം കുടിക്കുക. തണുത്ത വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. വിരലുകൾ വയറിൽ നന്നായി അമർത്തി പിടിക്കുക. എന്നിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. സാവധാനത്തിൽ പുറത്തുവിടുക. 3 മണിക്കൂറിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ഇക്കിൾ. വേദന, പനി, ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട്, സ്ഥിരമായോ കഠിനമായോ കാണപ്പെടുന്ന ഇക്കിൾ. ഇവ കാണപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. സാധാരണയായി കാണപ്പെടുന്ന ഇക്കിൾ ഒറ്റമൂലി കൊണ്ട് തന്നെ സുഖപ്പെടുത്തിയെടുക്കാം. ചില ഒറ്റമൂലികൾ നോക്കാം. ചുക്ക് അരച്ച് തേനിൽ ചാലിച്ച് കഴിക്കുക. ചൂടുവെള്ളത്തിൽ ഇന്ദുപ്പ് ചേർത്ത് കഴിക്കുക. വായിൽ വെള്ളം നിറച്ചു പിടിച്ച് അല്പനേരം ശ്വാസം അടക്കി പിടിക്കുക. വളരെ ഫലപ്രദമായ ഒറ്റമൂലികളാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റ് ചെയ്യൂ. ഉപകാരപ്രദമായ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.